പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഹാരിയുടെ ക്രിസ്മസ് ട്രീ ഈ കഥ കേൾക്കൂ. കാട്ടിലെ വലിയ വൃക്ഷങ്ങളുടെ നടുവിൽ മഞ്ഞുതുള്ളികൾ പോലെ വെളുത്ത പൂക്കൾ വിരിയുന്ന മൈതാനത്ത് ആനച്ചേട്ടൻ ഹാരി തൻ്റെ വലിയ ചെവികൾ വീശിക്കൊണ്ടിരിക്കുകയായിരുന്നു. ക്രിസ്മസ് കഴിഞ്ഞിട്ട് നാളെ ഏറെയായിട്ടും കാട്ടിലെ മൃഗക്കുട്ടികൾ ഹാരിമാമൻ്റെ ക്രിസ്മസ് കഥകൾ കേൾക്കാൻ വരുമായിരുന്നു. ഹാരിമാമൻ വരുന്നേ എന്ന് പറഞ്ഞ് കുഞ്ഞുമുയലുകൾ ചാടിയെത്തി. കുരങ്ങൻ കുട്ടികൾ മരക്കൊമ്പുകളിൽ നിന്ന് ചിരിച്ചുകൊണ്ട് താഴേക്കിറങ്ങി. മടിയന്മാരായ കരടിക്കുട്ടികളും എപ്പോഴും ഉറങ്ങാൻ ഇഷ്ടമുള്ള മാൻകുട്ടികളും കണ്ണ് തിരുമ്മിക്കൊണ്ടെത്തി. ഹാരിമാമൻ സ്നേഹത്തോടെ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇന്നത്തെ കഥ ഹാരിയുടെ ക്രിസ്മസ് ട്രീ. കഥ തുടങ്ങിയതോടെ കാട് നിശബ്ദമായി. ഒരിക്കൽ ഒരു ക്രിസ്മസിന് ഹാരി പറഞ്ഞു, കാട്ടിൽ എല്ലാവർക്കും ഒരുമിച്ച് ചേരാൻ ഒരു ക്രിസ്മസ് ട്രീ വേണമെന്ന് തോന്നി. പക്ഷേ ഏറ്റവും മനോഹരമായ മരം ആരാണ് കണ്ടെത്തുക? കുരങ്ങൻ പറഞ്ഞു, ഞാൻ കയറി നോക്കാം. പക്ഷികൾ പറഞ്ഞു, ഞങ്ങൾക്ക് മുകളിൽ നിന്ന് കാണാം. മുയലുകൾ പറഞ്ഞു, അടിഭാഗം ഞങ്ങൾ അലങ്കരിക്കും. എല്ലാവരും ചേർന്ന് ഒരു വലിയ പച്ച മരം തിരഞ്ഞെടുത്തു. പക്ഷികൾ തിളങ്ങുന്ന പഴങ്ങൾ കൊണ്ടുവന്നു. കുരങ്ങന്മാർ നിറമുള്ള ഇലക്കിരീടങ്ങൾ ഉണ്ടാക്കി. മാൻകുട്ടികൾ മഞ്ഞുപോലുള്ള പഞ്ഞി കൊണ്ടുവന്നു. പക്ഷേ ഒരു ചെറിയ കരടിക്കുഞ്ഞ് മൂലയിലിരുന്ന് കരയുകയായിരുന്നു. എനിക്കൊന്നും കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ഹാരിമാമൻ അത് കണ്ട് സ്നേഹത്തോടെ പറഞ്ഞു, ക്രിസ്മസിന് ഏറ്റവും വലിയ സമ്മാനം വസ്തുക്കളല്ല, സ്നേഹമാണ്. അത് കേട്ട് കരടിക്കുഞ്ഞ് ചിരിച്ചു. അവൻ എല്ലാവരെയും കെട്ടിപ്പിടിച്ച് മുത്തം നൽകി. അപ്പോഴേക്കും സ്നേഹത്തിൻ്റെ വെളിച്ചം കൊണ്ട് ക്രിസ്മസ് ട്രീ അത്ഭുതകരമായി തിളങ്ങാൻ തുടങ്ങി. കഥ തീർന്നപ്പോൾ മൃഗക്കുട്ടികളെല്ലാം കൈയടിച്ചു. നമുക്കും അങ്ങനെ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാം, അവർ ഒരുമിച്ച് പറഞ്ഞു. അതിന് ക്രിസ്മസ് കഴിഞ്ഞില്ലേ? പിങ്കി മാൻ പറഞ്ഞു, ക്രിസ്മസ് അവസാനിക്കുന്നില്ല. സ്നേഹമുള്ളിടത്ത് എന്നും ക്രിസ്മസ് ആഘോഷമാണ്. നാം ഒരുമിച്ച് ആഘോഷിക്കുന്നത് എന്നോ അന്നാണ് നമ്മുടെ ക്രിസ്മസ്. ഹാരി പറഞ്ഞു. മടിയന്മാരായ മൃഗക്കുട്ടികളും ഉത്സാഹത്തോടെ എഴുന്നേറ്റ് അലങ്കാരങ്ങൾ ഒരുക്കി. കാട്ടിൽ ചിരിയും പാട്ടും നിറഞ്ഞു. ഹാരിമാമൻ മധുരമായി പറഞ്ഞു, സ്നേഹവും സന്തോഷവും പങ്കിടുമ്പോഴാണ് യഥാർത്ഥ ക്രിസ്മസ്. ആ രാത്രിയിൽ കാട്ടിലെ ക്രിസ്മസ് ട്രീയുടെ ചുറ്റും നിന്ന് എല്ലാവരും പാടി, വന്നല്ലോ വന്നല്ലോ ക്രിസ്മസ് വന്നല്ലോ, സന്തോഷം സ്നേഹവും കൊണ്ടുവന്നല്ലോ, ആഘോഷിച്ചിടാം നമ്മൾക്കൊരു മനസ്സോടെന്നും, വന്നല്ലോ വന്നല്ലോ ക്രിസ്മസ് വന്നല്ലോ. അങ്ങനെ ഹാരിയുടെ ക്രിസ്മസ് ട്രീ കാട്ടിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ സമ്മാനിച്ച് കാടിന് അലങ്കാരമായി മാറി.